ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും വന്നിട്ടുള്ളത് ഊട്ടിയിലെ ബാക്കി വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ നമ്മൾ പാർട്ട് 1 ഊട്ടിയിലെ ഷൂട്ടിംഗ് പോയിൻറ്റും അതുപോലെ തന്നെ കർണാടക ഗാർഡനും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ബോട്ട് ഹൗസും അതുപോലെ തന്നെ ടീ ഫാക്ടറിയും ചോക്ലേറ്റ് ഫാക്ടറിയും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ പിന്നീട് പോയിട്ടുണ്ടായിരുന്നത് ബോട്ട് ഹൗസിലേക്കാണ്. അപ്പോൾ ഇതാണ് ബോട്ട് ഹൗസ്. ഇവിടെ കുതിര സവാരി ഉണ്ട്, അതുപോലെ തന്നെ ബോട്ട് സർവീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അതുപോലെ തന്നെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് നമുക്ക് കാണാം. അപ്പോൾ അതിനുശേഷം നമ്മൾ പിന്നീട് ടീ ഫാക്ടറിയിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒരു ടാഗ് ഇവിടുന്ന് വാങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അവിടുന്ന് എന്ത് കാര്യങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഇതിൽ കൊടുത്തിട്ടുള്ള ബാർകോഡ് സ്കാൻ ചെയ്തിട്ടാണ് അവർ അതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ ഇതില്ലാതെ ആർക്കും അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. അപ്പോൾ അതിലേക്ക് കയറുന്നതിന് മുമ്പ് ഇവിടെ കുറേ അതിൻ്റെ മെഷീനും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറേ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടീ ഫാക്ടറിൻ്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി ടിക്കറ്റ് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, പ്രകൃതിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ ചായപ്പൊടിയുടെ ഉത്ഭവം അതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള കുറേ ബോർഡ്സുകളൊക്കെ കാണാം. ഇനി നമുക്ക് അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെയാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമുക്കതൊക്കെ വീഡിയോയിലൂടെ കണ്ടിട്ട് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ കാണുന്നത് അതിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞ് ചായപ്പൊടി പാക്കറ്റിലാക്കുന്നതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമുക്ക് ഇറങ്ങുമ്പോൾ അവർ ഫ്രീ ആയിട്ട് അവരുടെ ചായപ്പൊടി ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ ടീ നമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് തരുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇവിടെ എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോളിത് കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് അവൾക്ക്. അവൾ ഇനിയും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ചായപ്പൊടിയും അതുപോലെ തന്നെ അത് സംബന്ധിച്ചിട്ടുള്ള കുറേ പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ട് തന്നെ ചോക്ലേറ്റ് ഫാക്ടറി ഉണ്ട്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന രൂപവും അതുപോലെ തന്നെ ചോക്ലേറ്റിൻ്റെ കുറേ സ്വീറ്റ്സ് ഐറ്റംസൊക്കെ അവരിവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി പിന്നീട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.